യാക്കോബായക്കാരാ, നിങ്ങളുടെ തനി നിറം മുൻ ഡി ജി പി ശ്രീലേഖ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. നാണമില്ലല്ലോ, വലിയ ആദർശവും സുവിശേഷവും പറയുന്ന നിങ്ങളുടെയൊക്കെ സ്വഭാവം ഇതാണെന്ന് ഓർത്തഡോക്സുകാർക്ക് നേരത്തെ അനുഭവമുണ്ട്. മുൻ ഡി ജി പി ശ്രീലേഖ തൻ്റെ അനുഭവം സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയാണ് വെളിപ്പെടുത്തിയത്. ഈ വീഡിയോ നിങ്ങളിൽ ചിലർക്കെങ്കിലും ചില വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന ആമുഖത്തോടെയാണ് ശ്രീലേഖ വീഡിയോയിൽ പറഞ്ഞു തുടങ്ങുന്നത്. അതിന്റെ സംക്ഷിപ്ത രൂപമെന്ന് നമുക്ക് കേൾക്കാം. പൊതുവെ ക്രിസ്ത്യാനികളെല്ലാം സമാധാന പ്രിയരാണ്, പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല എന്ന്. പക്ഷെ ചില അവസരങ്ങളിൽ സമാധാനം ലംഘിച്ചുകൊണ്ട് അക്രമ പ്രവർത്തികൾ നടത്താറുണ്ട്. തൃക്കുന്നത്ത് സെമിനാരി എന്ന് പറയുന്ന ആലുവയ്ക്കടുത്തുള്ള സെമിനാരിയുമായി ബന്ധപ്പെട്ട സെന്റ് മേരീസ് ചർച്ചിൽ ഒരു വലിയ അക്രമ പ്രവർത്തനം നടന്നു. അതിൻ്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് ചരിത്രം പഠിക്കാം. കേരളത്തിലെ ക്രിസ്ത്യാനികളാണ് ലോകത്ത് ആദ്യമായി ഉണ്ടായ ക്രിസ്ത്യാനികളെന്ന് അഭിമാനിക്കുന്നവരാണ് ഇവിടെയുള്ളവർ. സെന്റ് തോമസ് നേരിട്ട് കേരളത്തിൽ വന്ന തീരദേശത്തുള്ള ബ്രാഹ്മണ കുടുംബങ്ങളെ അടക്കം മാമോദീസ മുക്കി ക്രിസ്ത്യാനികളാക്കി. അവരുടെ പിൻതലമുറക്കാരാണ് ഞങ്ങളെന്ന് പറയാറുണ്ട്. എന്നിങ്ങനെ ക്രൈസ്തവ സഭയുടെയും തൃക്കുന്നത്ത് സഭയുടെയും ചരിത്രം പറയുന്നു. പിന്നീട് തൃക്കുന്നത്ത് സെമിനാരിയിൽ യാക്കോബായ വിഭാഗം ബലമായി പ്രവേശിച്ച കഥയാണ് പറയുന്നത്. ഒരു ദിവസം രാവിലെ 10:30 ഓർത്തഡോക്സിലുള്ള വിശ്വാസികളായിട്ടുള്ള ആൾക്കാരും കോട്ടയത്തുള്ള തിരുമേനിയുടെ ഓഫീസിലുള്ളവരുമൊക്കെ എന്നെ വിളിച്ച് പറയുകയാണ്, തൃക്കുന്നത്ത് സെമിനാരി കോടതി ഉത്തരവിനെ ലംഘിച്ചുകൊണ്ട് പൊളിച്ച് അകത്ത് കയറി. യാക്കോബായക്കാരത് കീഴടക്കിയിരിക്കുകയാണ്. അവർ പള്ളി അകത്ത് നിന്ന് കുറ്റിയിട്ട് പൂട്ടിയെന്ന് പറഞ്ഞു. ഉടനെ ഞാൻ എല്ലാവരെയും വിളിച്ചു ചോദിച്ചു എന്ത് വേണം. സീനിയർ ഓഫീസർമാരെയും കളക്ടറെയും ഒക്കെ വിളിച്ചു ചോദിച്ചു. എനിക്ക് കിട്ടിയ നിർദ്ദേശം അനുസരിച്ച് യാക്കോബായക്കാർ അനധികൃതമായിട്ടാണ് അതിനകത്ത് കയറിയിരിക്കുന്നത്. അവിടെ പ്രാർത്ഥന നടത്താൻ പാടില്ല. പള്ളിയുടെ കൺട്രോൾ ആർക്കും വിട്ടുകൊടുത്തിട്ടില്ല. പൂട്ടി തന്നെ കിടക്കണം. സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യണം, അല്ലെങ്കിൽ കോടതിയിൽ ഉത്തരവ് പറയേണ്ടി വരും. പെട്ടെന്ന് പള്ളിയിൽ നിന്ന് പുറത്താക്കണമെന്നുള്ള ഉത്തരവാണ് കിട്ടിയത്. അതിനകത്ത് കുറേ പേര് കൂടി നിൽപ്പുണ്ട്. അവരുടെ ലക്ഷ്യം പ്രശ്നമുണ്ടാക്കുക എന്നത് തന്നെയാണ്. എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാമോ അതൊക്കെ ഉണ്ടാക്കി ഒരു ബഹളമാക്കി അത് വാർത്തയിൽ പ്രാധാന്യം കിട്ടുകയും അതുവഴി അവരുടെ അവകാശങ്ങൾ സ്ഥാപിച്ചെടുക്കാൻ ശ്രമം നടത്തുകയും ചെയ്യുന്ന ഒരു രീതി വർഷങ്ങളായി പിന്തുടർന്ന് പോകുന്നവരാണെന്ന ഇൻ്റലിജൻസ് റിപ്പോർട്ടും കിട്ടിയിരുന്നു. അതിനിടയിലൂടെ അഡീഷണൽ അഡ്വക്കേറ്റ് ജനറൽ വി കെ ബീരാൻ അദ്ദേഹത്തിൻ്റെ ഒരു ഔദ്യോഗിക വാഹനം അതുവഴി കടന്നു പോയിരുന്നു. അപ്പോൾ യാക്കോബായ സഭാവിശ്വാസികൾ ചേർന്നിട്ട് അദ്ദേഹത്തെ ഇറക്കിയിട്ട് വാഹനം കത്തിച്ചു. അതും കൂടെ ആയപ്പോൾ അത് വലിയ ക്രമസമാധാന പ്രശ്നമായി. പിന്നെ പോലീസിനവിടേക്ക് അടുപ്പിക്കുന്നില്ല. അകത്ത് നിന്ന് കല്ലേറ് മാത്രമല്ല ഒഴിഞ്ഞ മദ്യക്കുപ്പികളും ബിയർ കുപ്പികളും വലിച്ചെറിയുകയാണ് പോലീസിൻ്റെ നേരെ. ഗേറ്റ് തുറന്ന് അകത്ത് കയറാൻ വമ്പിച്ച സന്നാഹം വേണ്ടിവരും. അതിനിടയിലൂടെ മുഖ്യമന്ത്രിയെ വിളിച്ച് വിവരം അറിയിക്കുന്നുണ്ട്. അദ്ദേഹം ഓർത്തഡോക്സ് സഭയിൽപ്പെട്ടയാളായതുകൊണ്ട് പരിധി വിട്ട് ഇടപെടാൻ ഒരു മടി പോലെ. എന്താ നിയമപ്രകാരം ചെയ്യേണ്ടത്, അത് ചെയ്തോ എന്ന് പറഞ്ഞ് മാറി നിന്നു. അന്നത്തെ ഡി ജി പി ശ്രീവാസ്തവ സാറായിരുന്നു. അദ്ദേഹത്തിനോട് കാര്യം വിശദീകരിക്കാൻ ഒരുപാട് പാടുപെടേണ്ടി വന്നു. കാരണം അദ്ദേഹത്തിന് മനസ്സിലാവുന്നതേയില്ല. പള്ളി എന്ന് പറയുന്നത് ക്രിസ്ത്യാനികളുടെ പള്ളി, അതിൽ ക്രിസ്ത്യാനികൾ എന്തിനാണ് ബഹളം വയ്ക്കുന്നത്? പറഞ്ഞു ഫലിപ്പിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. ഒടുവിൽ മണിക്കൂറുകളോളം നീണ്ട ബലപ്രയോഗത്തിന് ശേഷമാണ് പള്ളിയിൽ നിന്ന് യാക്കോബായക്കാരെ പുറത്താക്കിയത്. കൂടുതലും പള്ളിക്കകത്തുണ്ടായിരുന്നത് അച്ഛന്മാരായിരുന്നു. അവരെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ കൊണ്ടുപോകാൻ പറ്റുമോ? വലിയൊരു വിവാദമുള്ള ഒരു വാർത്തയാകാനും സാധ്യതയുണ്ട്. അങ്ങനെ കളപ്പശ്ശേരി എയർ ക്യാമ്പിലേക്ക് കൊണ്ടുപോകാമെന്ന് തീരുമാനിച്ചു. ഒടുവിൽ ബലം പ്രയോഗിച്ച് എയർ ക്യാമ്പിലെത്തിച്ച വൈദികരടക്കമുള്ളവരോട് മര്യാദയോടെയാണ് തങ്ങൾ പെരുമാറിയത്. FIR ഇട്ട് അറസ്റ്റ് ചെയ്തു. മജിസ്ട്രേറ്റിൻ്റെ വീട്ടിൽ കൊണ്ടുപോയാണ് ജാമ്യം കിട്ടിയത്. എന്നാൽ പോലീസ് മൂന്നാം മുറ പ്രയോഗിച്ചെന്ന് ആരോപിച്ച് സംഭവത്തെ വഴിതിരിച്ചുവിടാനും യാക്കോബായ വിഭാഗം ശ്രമിച്ചു. പോലീസ് അവരോട് അതിക്രമം കാട്ടിയെന്ന് സമർത്ഥിക്കുവാനും ശ്രമിച്ചെന്നും ശ്രീലേഖയെ മാറ്റണം, ശ്രീലേഖയാണ് പ്രശ്നമുണ്ടാക്കിയതെന്ന തരത്തിൽ യാക്കോബായ വിഭാഗം ആരോപിച്ചു. കേട്ടല്ലോ, നല്ല സർട്ടിഫിക്കറ്റ് അല്ലേ? നമ്മുടെ കുടുംബത്തിലെ സഹോദരന്മാരെ ഇങ്ങനെയൊക്കെ സാക്ഷ്യപ്പെടുത്തുന്നത് കേൾക്കാൻ അല്പം ബുദ്ധിമുട്ടൊക്കെ ഓർത്തഡോക്സുകാർക്കുണ്ട്. എന്നാലും അതങ്ങ് സഹിക്കുക. ഇനിയും ഇങ്ങനെയൊക്കെ ആരെക്കൊണ്ടും പറയിപ്പിക്കാതെ അടങ്ങി ഒതുങ്ങി സുപ്രീം കോടതി വിധി അംഗീകരിച്ച് നല്ല കുട്ടികളായി മാതൃകുടുംബത്തിലേക്ക് കടന്നു വരുന്നതാണ് നല്ലത്. അടിയും വഴക്കും ഗുണ്ടാപ്രവർത്തനവും ഒന്നും ഒരു ക്രൈസ്തവ വിശ്വാസിക്ക് ചേർന്നതല്ല സഹോദരന്മാരെ. ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. ഇനി ഇതിൻ്റെ പേരിൽ എന്നെ പൊങ്കാലിടാൻ വരണ്ട. കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.